നമസ്കാരം. കെട്ടിട നിർമ്മാണ സംബന്ധമായ അറിവുകൾ ഷെയർ ചെയ്യുന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ രാജേഷ് മല്ലാർക്കണ്ടി. ഇന്നത്തെ വിഷയം ഒരു നില വീട് ചെയ്യുന്നതിനെ കുറിച്ചാണ്. ഒരു നില വീട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ക്ലയൻസ് പലപ്പോഴും ഡിസൈൻ ചെയ്യാൻ വരുന്ന സമയത്ത് പറയാറുണ്ട്, അവരുടെ പഴയ വീട് അവരൊരു 10-20 വർഷം മുമ്പ് ചെയ്തിരിക്കുന്ന ഒരു വീടിൻ്റെ ഒന്നാം നിലയിലേക്ക് ഇപ്പോൾ ആരും പോകാറില്ല, ഗ്രൗണ്ട് ഫ്ലോർ മാത്രമാണ് ഉപയോഗിക്കുന്നത്, ഫസ്റ്റ് ഫ്ലോർ ഉണ്ടെങ്കിലും അവിടേക്ക് നമുക്ക് ഉപയോഗമില്ല എന്നൊക്കെ. ഇത് പലരുടെയും വീടിൻ്റെ ഒരു പ്രശ്നമാണ്. വീട് നിർമ്മിക്കുന്ന സമയത്ത് ഗ്രൗണ്ടും ഫസ്റ്റും എല്ലാം കൂടി 3-4 റൂമുകളെല്ലാം ഉണ്ടാക്കിയിടും. അതിനുശേഷം ഇവരുടെ മക്കളെല്ലാം വിവാഹമെല്ലാം കഴിഞ്ഞിട്ടോ അതല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടൊക്കെ പല സ്ഥലങ്ങളിൽ ആയി പോകുന്ന ഒരു അവസ്ഥയുണ്ട്. ഇങ്ങനെ വരുന്ന സമയത്ത് എത്ര റൂമുകളാണോ നമ്മൾ ആരുടെയൊക്കെ പേരിലാണോ റൂം ഉണ്ടാക്കിയിരിക്കുന്നത് അവരൊന്നും ആ റൂമിൽ ആ വീട്ടിൽ താമസിക്കാത്ത ഒരു അവസ്ഥ വരുന്നു. ഇങ്ങനെ വരുന്ന സമയത്ത് വീട്ടുടമസ്ഥനായ ഗൃഹനാഥൻ അദ്ദേഹവും ഭാര്യയും മാത്രം വീട്ടിലുണ്ടാകും. ബാക്കി മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടിരിക്കുന്ന റൂമുകളെല്ലാം വെറുതെയാകും. അതിനുശേഷം ഈ കുട്ടികൾ അവർ ജോലി സംബന്ധമായിട്ട് കൂടുതൽ പണമെല്ലാം സമ്പാദിക്കുന്ന സമയത്ത് ഉടനെ ഇവർ ഒരു വീടുണ്ടാക്കും. കാരണം ഇവർ അങ്ങോട്ട് പറിച്ചു നടുന്ന സമയത്ത് ഈ വീട് ഉണ്ടാക്കിയിരിക്കുന്ന വീട് നമുക്ക് ഉപയോഗം ഇല്ലാത്ത ഒരു അവസ്ഥ വരും. കാരണം എത്ര റൂമുകളാണോ ഉണ്ടാക്കിയിരിക്കുന്നത് ആ റൂമുകളെ കൊണ്ട് ഉപകാരമില്ലാത്ത അവസ്ഥ, വീണ്ടും പുതിയ വീടുണ്ടാക്കുന്നു. ഇങ്ങനെ വരുമ്പോൾ പലർക്കും ആശയക്കുഴപ്പമുണ്ട്. ഇങ്ങനെ ഇവരുടെ മുമ്പുള്ള വീടുകൾക്ക് ഇങ്ങനെ ഉള്ളത് കൊണ്ട് നമുക്ക് ഫസ്റ്റ് ഫ്ലോർ ഇല്ലാതെ വീട് ചെയ്താലോ എന്ന് പലരും ചോദിക്കാറുണ്ട്. പലരും ഒന്നാം നിലയിലേക്ക് കയറുന്നില്ല. അവർക്ക് ശാരീരികമായുള്ള ബുദ്ധിമുട്ടുകളാണ്, മുട്ടുവേദന, കാലുവേദന, ഇതൊക്കെയായിട്ട് ഇവർ മുകളിലേക്ക് കയറുന്നില്ല. പല വീട്ടുകാരും സെർവൻസ് ആണ് ഒന്നാം നിലയിലേക്ക് ആഴ്ചയിൽ ഒരു ദിവസമെല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടി വരുന്നു, അതിന് മുകളിൽ പോകുന്നു. വീട്ടുകാർ ഒന്നാം നില കാണാത്ത കുറേ വീട്ടുകാരുണ്ട്. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ശാരീരികമായി ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഉപയോഗിക്കാൻ അങ്ങോട്ട് മുകളിൽ കയറാൻ സാധിക്കാതെ വരുന്നത്. ഇങ്ങനെയെല്ലാം നമുക്ക് ആവശ്യമില്ലാതെ ഒരു വീടിൻ്റെ ഒന്നാം നില പണിത് വെക്കുമ്പോൾ ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ നമുക്കുണ്ടാകുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒന്നാം നില പണിയുക എന്നതാണ് നമ്മുടെ വിഷയം. എന്നാൽ ഇങ്ങനെ ഫസ്റ്റ് ഫ്ലോർ ഇല്ലാത്ത ഒരു വീട് ചെയ്യുന്ന സമയത്ത് പലരുടെയും ധാരണ ഗ്രൗണ്ട് ഫ്ലോർ മാത്രം ചെയ്യുന്ന വീടുകളാകുമ്പോൾ കൂടുതൽ സ്ഥലം വേണ്ടി വരും എന്നതാണ്. ഇങ്ങനെ ഒരു കാര്യം പലർക്കും സംശയമുള്ളതാണ്. എന്നാൽ ഈ ഗ്രൗണ്ട് ഫ്ലോർ മാത്രം ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതൽ സ്ഥലം വേണം എന്നത് അതിൻ്റെ ഏരിയയെ ആശ്രയിച്ചിരിക്കും. കാരണം ഒരു വീട് നിർമ്മിക്കുന്ന സമയത്ത് നമ്മൾ ഒരു 1500 സ്ക്വയർ ഫീറ്റാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ ഉണ്ടാക്കിയതെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് ഫ്ലോർ നമ്മൾ 1500 സ്ക്വയർ ഫീറ്റ് ഉണ്ടാക്കുന്നില്ല. ഫസ്റ്റ് ഫ്ലോറിൽ സാധാരണ 1500 താഴെയെങ്കിൽ മുകളിൽ 2 ബെഡ്റൂമും അതല്ലെങ്കിൽ ഒരു അപ്പർ ലിവിങ്ങും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ വരുന്ന സമയത്ത് 600 സ്ക്വയർ ഫീറ്റൊക്കെ ചിലപ്പോൾ ഫസ്റ്റ് ഫ്ലോർ ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലാണ് കൂടുതൽ ഏരിയ വരുന്നത്, ഫസ്റ്റ് ഫ്ലോറിൽ അത്ര ഏരിയ വരുന്നില്ല. ചില കേസുകളിൽ നമുക്ക് 3 സെൻറ്റോ 4 സെൻറ്റോ ഒക്കെ സ്ഥലം ഉള്ളുവെങ്കിൽ, നമ്മളുടെ റിക്വയർമെൻറ്റ്സ് കൂടുതലാണെങ്കിൽ തീർച്ചയായും ഗ്രൗണ്ട് ഫ്ലോർ എന്താണോ അത് തന്നെ ചിലപ്പോൾ ഫസ്റ്റ് ഫ്ലോറും എടുക്കേണ്ടി വരും. 2 ഫ്ലോറിൽ ചിലപ്പോൾ തികയാതെ മൂന്നാമതൊരു ഫ്ലോറിലേക്കൊക്കെ നമ്മുടെ യൂട്ടിലിറ്റി കാര്യങ്ങൾക്കായിട്ട് ഒരു ഫ്ലോർ കൂടി ഉപയോഗിക്കുന്ന രീതിയിലെല്ലാം ചിലപ്പോൾ നമുക്ക് വീട് ചെയ്യേണ്ടി വരും. അത് സ്ഥലമില്ലാത്ത ഒരു അവസ്ഥയിൽ മാത്രമാണ്. എന്നാൽ ഒരു 8 സെൻറ്റോ 10 സെൻറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോർ മാത്രമുള്ള വീടുകൾ ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ ആവശ്യങ്ങൾ കുറവാണെങ്കിൽ നമുക്ക് 2 ബെഡ്റൂം മാത്രമുള്ള ഒരു ഗ്രൗണ്ട് ഫ്ലോർ മാത്രമുള്ള വീട് മതിയെങ്കിൽ അതിനനുസരിച്ചുള്ള സ്ഥലം നമുക്ക് മതി. ഒരുപാട് കൂടുതൽ സ്ഥലമൊന്നും നമുക്ക് ആവശ്യമില്ല. ചില ആളുകൾക്ക് ഒരു നില മാത്രം മതി. എന്നാൽ ഒരു നില മാത്രം കൺസ്ട്രക്ട് ചെയ്താൽ വീടിന് ഭംഗി ഉണ്ടാകില്ല, അതുകൊണ്ട് 2 നില ഉണ്ടാക്കുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്. അത് ശരിയല്ല. നിങ്ങളുടെ വീടിന് കുറച്ച് വലിപ്പം കാണിക്കാൻ വേണ്ടി നിങ്ങൾ ഒന്നാം നില കൂടി പണിയേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ആവശ്യമനുസരിച്ചിട്ട് ഗ്രൗണ്ട് ഫ്ലോർ മതിയെങ്കിൽ തീർച്ചയായും ഗ്രൗണ്ട് ഫ്ലോർ മാത്രം ചെയ്യുക. ഒന്നാം നില നിങ്ങൾ ഒഴിവാക്കുക. വെറുതെ ഒരു സ്റ്റെയർ കേസ് ചെയ്തുകൊണ്ട് മുകളിൽ 1-2 റൂമുകൾ ഉണ്ടാക്കിയെടുത്തിട്ട് അത് നിങ്ങൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ പിന്നെ അത് വേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആവശ്യമനുസരിച്ച് ഗ്രൗണ്ട് ഫ്ലോർ മതിയെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോർ മാത്രം ഉണ്ടാക്കുക. ഒന്നാം നില വന്നാലേ വീടിന് ഭംഗിയുണ്ടാകൂ എന്ന ഒരു കാര്യം തെറ്റാണ്. അത് കൂടുതൽ ഭംഗിയുണ്ടാക്കാൻ മറ്റു വഴികളുണ്ട്. അത് നമുക്ക് എന്താണെന്ന് നോക്കാം.
പലപ്പോഴും ഒരു നില മാത്രമുള്ള വീടിന് ഹൈറ്റ് തോന്നിക്കാത്തത് മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ അതിൻ്റെ ബേസ്മെൻറ്റിൻ്റെ അവിടെയുള്ള ആ ഒരു കട്ടിങ് പ്ലിന്ത് പ്രൊജക്ഷൻ അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവിടെ നമുക്ക് കുറച്ച് ചെറിയ ഇരുന്ന് പോയതുപോലെ വീടിൻ്റെ തറ ബേസ്മെൻറ്റ് തള്ളി നിൽക്കുന്ന സമയത്ത് ഇരുന്ന് പോയതുപോലെ നമുക്ക് തോന്നും. ഇങ്ങനെയുള്ള പ്ലിന്ത് ചെയ്യാതെ നിങ്ങളവിടെ കട്ടിങ് ചെയ്യാതെ ഫ്ലഷ് വാളായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വീട് ഉയരും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉയർച്ച തോന്നും. രണ്ടാമതൊരു കാര്യം, ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി ഉയരം തോന്നണമെങ്കിൽ നിങ്ങൾക്ക് വീടിൻ്റെ ജനലുകളെല്ലാം 2.10 ജനലുകൾ നിങ്ങൾ 2.40 ചെയ്യുക. 7 അടി ഉപയോഗിക്കുന്ന ജനലുകളെല്ലാം 8 അടിയിൽ ചെയ്യുകയാണെങ്കിൽ, ഇങ്ങനെ 8 അടി ഹൈറ്റിൽ ജനലുകൾ ചെയ്യുക വഴി വീടുകളൊന്ന് ഉയർന്നു നിൽക്കും. അതിനുശേഷം അതിനുള്ള സൺഷേഡുകൾ, അത് ഫ്ലാറ്റ് സൺഷേഡ് ആണെങ്കിൽ 8 ഫീറ്റ് തന്നെ നിങ്ങൾക്ക് ചെയ്യാം. സ്ലാബ് വരെ വീണ്ടും ചുമർ കെട്ടുകയും അതിനുശേഷം സ്ലാബിന് ശേഷം ഫ്ലഷ് വാള് തന്നെ നിങ്ങൾ ചെയ്തുകൊണ്ട് 90 സെൻറ്റിമീറ്റർ കൂടി പാരപ്പറ്റ് കെട്ടിക്കൊണ്ട് അവിടെ പ്രൊജക്ഷൻ ഇടുകയാണെങ്കിൽ വീട് ഉയർന്നു നിൽക്കും. ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇത് മുമ്പ് ഞാൻ വീട് ഉയർത്തുന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. അത് വീണ്ടും പറയുന്നു എന്നേ ഉള്ളൂ. ആരെങ്കിലും ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് മനസ്സിലാകില്ല. അതുകൊണ്ട് മാത്രം പറയുകയാണ്. ഇങ്ങനെ നിങ്ങൾക്ക് ഫ്ലാറ്റ് റൂഫുള്ള ഒരു വീട് ഉയർത്തിയെടുക്കാം. ഇനി നിങ്ങൾ സ്ലോപ്പ് റൂഫാണ് ചെയ്യുന്നതെങ്കിൽ ഈ വിൻഡോ 8 അടിയിലുള്ള വിൻഡോ ലിൻഡൽ മാത്രം ചെയ്തുകൊണ്ട് അതിനുശേഷം സൺഷെയ്ഡ് നിങ്ങൾ അവിടെ ചെയ്യാതെ ഫ്ലഷ് വാൾ ചെയ്തുകൊണ്ട് സ്ലാബിന് പ്രൊജക്ഷൻ ഇടുക. സ്ലാബിന് ഒരു 3 അടിയോ അല്ലെങ്കിൽ 1 മീറ്ററോ പ്രൊജക്ഷൻ വന്നു കഴിഞ്ഞാൽ ഈ വിൻഡോസ് സേഫ് ആവും, വെള്ളം അടിക്കാതിരിക്കും. എന്നിട്ട് അവിടെ നിങ്ങൾ ഫ്ലാറ്റ് സ്ലാബ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തിട്ട് സ്ലോപ്പ് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ സ്ലാബ് തന്നെ നിങ്ങൾ ഫ്ലാറ്റ് സ്ലാബ് ചെയ്യാതെ തന്നെ നിങ്ങൾ സ്ലോപ്പ് സ്ലാബ് മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ ഫ്ലാറ്റ് സ്ലാബ് ചെയ്തിട്ട് സ്ലോപ്പ് ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്യാൻ പറഞ്ഞത് പിന്നീട് നിങ്ങൾക്ക് ഫസ്റ്റ് ഫ്ലോർ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഈ ട്രസ് വർക്കെല്ലാം ഒഴിവാക്കിയാൽ വീണ്ടും നിങ്ങൾക്ക് അവിടെ പുതിയ കൺസ്ട്രക്ഷൻ ചെയ്യാൻ സാധിക്കും. എന്നാൽ സ്ലോപ്പ് റൂഫ് ആണെങ്കിൽ അതോട് തീർന്നു. കാരണം ഈ സ്ലോപ്പ് സ്ലാബ്, കോൺക്രീറ്റ് സ്ലാബ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഫസ്റ്റ് ഫ്ലോർ ഉണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് അങ്ങനെയും ചെയ്യാം. അങ്ങനെ വേണ്ട ആളുകൾക്ക് പിന്നീട് ഫസ്റ്റ് ഫ്ലോർ തീർച്ചയായും ഉണ്ടാക്കണ്ട എന്നുള്ളവർക്ക് ആ ട്രസ് വർക്കൊന്നും ചെയ്യാതെ നേരെ നമ്മൾ കോൺക്രീറ്റ് സ്ലാബ് തന്നെ സ്ലോപ്പ് സ്ലാബ് ചെയ്തുകൊണ്ട് നമുക്ക് ഭംഗി കൂട്ടാവുന്നതാണ്. ഇനി നമ്മൾ ഈ സ്ലോപ്പ് സ്ലാബ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നീളവും വീതിയും, വീടിൻ്റെ നീളവും വീതിയും ഒക്കെ ഒരു സ്ക്വയർ പോലെയെല്ലാം കിടക്കുകയാണ്, കൂടുതൽ ഏരിയ ഇങ്ങനെ പരന്ന് കിടക്കുകയാണെങ്കിൽ, കട്ടിങ്ങുകളൊന്നും ഇല്ലെങ്കിൽ തീർച്ചയായും അതിൻ്റെ റൂഫിന് നമ്മൾ ഗേബിളൊന്നും കോണൊന്നും കൂട്ടിയിട്ട് നമ്മൾ കോർണറുകളെല്ലാം കട്ട് ചെയ്തുകൊണ്ട് സ്ലോപ്പ് റൂഫുകളൊന്നും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ ഒറ്റ ഒരു സ്ലാബായി പോകും. ഇങ്ങനെ ഒറ്റ ഒരു സ്ലാബ്, ഒറ്റ ഒരു മോൾഡ് നമ്മൾ 4 കോർണർ മാത്രം വെച്ചിട്ടൊക്കെയാണ് നമ്മുടെ റൂഫ് വരുന്നതെങ്കിൽ അങ്ങനെ വരുന്ന സമയത്ത് ഈ സ്ലോപ്പ് സ്ലാബിന് വളരെ ഹൈറ്റ് ഉണ്ടാകും. കാരണം ഒരു വീടിൻ്റെ കൂടുതൽ ഏരിയ സ്ലാബ് ഏരിയ ആയിട്ട് കാണും. ഇത് കൂടുതൽ ഹൈറ്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും കാഴ്ചയിൽ ചിലപ്പോൾ ഹൈറ്റ് തോന്നിക്കില്ല. കാരണം നിങ്ങളുടെ സ്ലാബിൻ്റെ താഴോട്ടുള്ള ഹൈറ്റിനേക്കാളും കൂടുതൽ, അതല്ലെങ്കിൽ അതിൻ്റെ അത്ര തന്നെ റൂഫിന് ഒരുപാട് ഹൈറ്റ് ഏരിയ റൂഫ് കാണുന്ന സമയത്ത് ഹൈറ്റ് തോന്നിക്കില്ല. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ചുമര് ഒന്നുകൂടി ഉയർന്നു നിൽക്കുന്നത് വേണ്ടി ട്രസ് വർക്കാണ് ചെയ്യുന്നതെങ്കിൽ, സ്ലാബ് നേരത്തെ പറഞ്ഞതുപോലെ ഫ്ലാറ്റ് സ്ലാബ് ചെയ്തിട്ട് നമ്മൾ ട്രസ് വർക്കാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ പാരപ്പറ്റ് ഹൈറ്റിൽ അവിടെ നമ്മൾ സ്ലോപ്പ് ട്രസ് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇത് വീട് ഒന്നും കൂടി ഉയർന്നു നിൽക്കും. കാരണം 3 മീറ്റർ 3.10 ഹൈറ്റുള്ള ഒരു വീടിൻ്റെ 45 സെൻറ്റിമീറ്റർ ബേസ്മെൻ്റ് ഉണ്ടാവും. 3.10 സെൻറ്റിമീറ്റർ ഹൈറ്റ് നമുക്ക് വീടിൻ്റെ സ്ലാബ് ലെവൽ വരെ ഉണ്ടാകും. അതിനുശേഷം 90 സെൻറ്റിമീറ്റർ കൂടി 3 അടി കൂടി പാരപ്പറ്റിന് വേണ്ടി ഉയർത്തിക്കൊണ്ടുള്ള ആ ഹൈറ്റിൽ നമ്മൾ ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തുകൊണ്ട് റൂഫ് ഇടുകയാണെങ്കിൽ കുറച്ചുകൂടി ഉയർന്നു കിട്ടും. മാത്രമല്ല അതിൻ്റെ ഉൾഭാഗം നമുക്ക് ആ ട്രസ് വർക്കിൻ്റെ ഉൾഭാഗത്ത് വാട്ടർ ടാങ്കുകളോ അതല്ലെങ്കിൽ മറ്റ് യൂട്ടിലിറ്റി ആയിട്ടുള്ള എന്തെങ്കിലും സ്റ്റെയർ കേസ് പുറത്തു നിന്നും കോണിയെല്ലാം വെച്ചിട്ട് നമുക്ക് കയറിയിട്ട് അവിടെ കൂടുതൽ ഏരിയ സ്റ്റോറേജൊക്കെ ആയിട്ട് ഉപയോഗിക്കാനെല്ലാം പറ്റും. ഇങ്ങനെ ചെയ്യുക വഴി വീട് കുറച്ച് ഉയർന്നു നിൽക്കും. ഒരു നില വീട് തന്നെ വളരെ ഭംഗിയുണ്ടാകും. ഇനി കണ്ടംപററി സ്റ്റൈലിലുള്ള വീടുകളാണെങ്കിൽ നമുക്ക് ഉയർത്താൻ പല വഴികളുമുണ്ട്. കാരണം പാരപ്പറ്റുകളെല്ലാം നമ്മൾ പല ഹൈറ്റിലേക്ക് പൊക്കി ചെയ്യുക വഴി ഷോ വാൾ പോലെ കുറച്ച് ഉയർത്തിയിട്ട് എന്തെങ്കിലും ഒരു ഡീറ്റെയിലുകളെല്ലാം ചെയ്തിട്ട് ഇതിനെ പൊക്കിയെടുക്കാം. ഇത് സ്ലോപ്പ് സ്ലാബ് ചെയ്യുന്നതിന്, സ്ലോപ്പ് സ്ലാബ് ആവുന്ന സമയത്ത് നമുക്ക് റൂഫിൻ്റെ ഹൈറ്റ്
നല്ലവണ്ണം കൂടി കിട്ടും. അതുപോലെ തന്നെ ഫ്ലാറ്റ് സ്ലാബ് ആണെങ്കിലും ആ ഫ്ലഷ് വാളുകൾ പല ലെവലിൽ ചെയ്തുകൊണ്ട് നമുക്ക് കൂടുതൽ ഭംഗി ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെയെല്ലാം ഗ്രൗണ്ട് ഫ്ലോർ മാത്രമുള്ള വീട് ഉയർത്തിയെടുക്കാൻ സാധിക്കും. തീർച്ചയായും നിങ്ങൾക്ക് ഒന്നാം നില ഉണ്ടെങ്കിലേ വീടിന് ഭംഗി ഉണ്ടാകൂ എന്ന ആ തെറ്റിദ്ധാരണ മാറിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ആവശ്യമനുസരിച്ച് ഗ്രൗണ്ട് ഫ്ലോർ മാത്രം മതിയെങ്കിൽ തീർച്ചയായും ഗ്രൗണ്ട് ഫ്ലോർ കൊണ്ട് തൃപ്തിപ്പെടുക. വെറുതെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് കൂട്ടിയിട്ട് ഫസ്റ്റ് ഫ്ലോർ വേണ്ടാതെ ഉണ്ടാക്കിയിട്ടിട്ട് അത് ഉപയോഗിക്കാൻ ആളില്ലാതെ, അതല്ലെങ്കിൽ പിന്നീട് അതിൻ്റെ ഒന്നാം നിലയിലേക്ക് പോകാൻ സാധിക്കാതെ നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇങ്ങനെയെല്ലാം നിങ്ങളുടെ വീടിൻ്റെ ഒരു നില മാത്രമുള്ള വീടിനെ നിങ്ങൾക്ക് ഭംഗിയാക്കി എടുക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.